എല്ലാവരെയും മാജിക് മാത്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒന്നാം വർഷ ഐടിഐ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വർക്ക്ഷോപ്പ് കാൽക്കുലേഷൻ ആൻഡ് സയൻസ് എന്ന സബ്ജക്റ്റിലെ വർക്ക് പവർ ആൻഡ് എനർജി എന്ന ചാപ്റ്ററിലെ വർക്ക് എന്ന ടോപ്പിക്കാണ്. നിങ്ങൾ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങളോട് നിങ്ങളുടെ നാട്ടുകാർ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എവിടെ വർക്ക് ചെയ്യുന്നു? അപ്പം നിങ്ങളിൽ പല ആൾക്കാരും പറയും റെയിൽവേയിലാണ്, ISRIലാണ്, കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്, കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ് ഒക്കെ പറയും അല്ലേ. ആ വർക്കാണോ ഈ വർക്ക്? അല്ല, വ്യത്യാസമുണ്ട്. നിങ്ങളിവിടെ മൂന്ന് ഫിഗർ കണ്ടോ, 1, 2, 3. ഈ മൂന്ന് കണ്ടീഷനിലും ഏതിലാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്, എന്താണ് കാരണം? ഇതിനുള്ള ആൻസർ ഈ ടോപ്പിക്കിന്റെ അവസാനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുട്ടി ഫുട്ബോൾ കളിക്കുമ്പോഴും എഴുതുമ്പോഴും സൈക്കിൾ ഓടിക്കുമ്പോഴും ഓടുമ്പോഴും എല്ലായ്പ്പോഴും എനർജി ആവശ്യമാണ്. പക്ഷേ സയൻസിന്റെ കേസിൽ ലിറ്റിൽ വർക്കിനെയാണ് ഹാർഡ് വർക്ക് എന്ന് നമ്മൾ പറയാറ്. ഈ ട്രക്കിലേക്ക് നോക്കൂ, ഇദ്ദേഹം ഈ ട്രക്കിനെ തള്ളുവാൻ നോക്കുന്നു, പക്ഷെ ട്രക്കിന് മൂവ്മെന്റ് ഇല്ല, അഥവാ ഡിസ്പ്ലേസ്മെന്റ് ഇല്ല. അങ്ങനെ ട്രക്കിന് ഡിസ്പ്ലേസ്മെന്റ് ഇല്ലാത്തതുകൊണ്ട് വർക്ക് ചെയ്തില്ല എന്ന് പറയാം. പക്ഷെ അദ്ദേഹം നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നു, പക്ഷെ ഈ ഹാർഡ് വർക്ക് സയൻസിന്റെ കേസിൽ വർക്കായി പരിഗണിക്കില്ല. ഇദ്ദേഹം ഈ പർവ്വതം കയറുന്നുണ്ട്, ഇദ്ദേഹത്തിന് മൂവ്മെന്റ് ഉണ്ട്, അഥവാ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ട്, അതുകൊണ്ട് ഇദ്ദേഹം വർക്ക് ചെയ്തു എന്ന് സയന്റിഫിക്കലി പറയാം. എന്താണ് സയന്റിഫിക് കൺസൾട്ട് വർക്ക് എന്ന് നോക്കാം. ചില കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്ത് മാത്രമേ വർക്ക് ചെയ്തു എന്ന് പറയാൻ പറ്റൂ. ഒന്നാമത്തെ കണ്ടീഷനാണ് ഒബ്ജക്റ്റിലേക്ക് ഫോഴ്സ് ആക്ട് ചെയ്യണം, രണ്ടാമത്തെ കണ്ടീഷനാണ് ഒബ്ജക്റ്റിന് ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടാവണം. ഈ കുട്ടി ടേബിളിനെ മൂവ് ചെയ്യുമ്പോഴ് ഒന്നാമത്തെ കണ്ടീഷനായ ഫോഴ്സ് ആക്ട് ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തെ കണ്ടീഷനായ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ട്. അങ്ങനെ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്തതുകൊണ്ട് വർക്ക് ചെയ്തു എന്ന് പറയാം. നിങ്ങളെല്ലാവരും ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാരല്ലേ? ക്രിക്കറ്റ് കളിക്കുമ്പോൾ ബോളിന്റെ മുകളിലേക്ക് ബാറ്റ് കൊണ്ട് ഹിറ്റ് ചെയ്യുമ്പോൾ ബോളിന് ഡിസ്പ്ലേസ്മെന്റ് ഉണ്ട്, അതേപോലെ ഫോഴ്സ് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തതുകൊണ്ട് വർക്ക് ചെയ്തു എന്ന് നമുക്ക് പറയാം. ഈ ഒരു വസ്തുവിലേക്ക് 1 ന്യൂട്ടൺ ഫോഴ്സ് കൊടുക്കുമ്പോൾ ആ വസ്തുവിന് ഡിസ്പ്ലേസ്മെന്റ് ഇല്ല. ഇനി അതേ വസ്തുവിലേക്ക് 10 ന്യൂട്ടൺ ഫോഴ്സ് കൊടുക്കുമ്പോൾ ആ വസ്തുവിന് ഡിസ്പ്ലേസ്മെന്റ് ഉണ്ട്. ഇവിടെ ഒന്നാമത്തെ കേസില് എന്ത് പറയാം, നമുക്ക് ഡിസ്പ്ലേസ്മെന്റ് ഇല്ല, രണ്ടാമത്തെ കേസിൽ ഡിസ്പ്ലേസ്മെന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഒന്നാമത്തെ കേസിൽ വർക്ക് ചെയ്തില്ല എന്നും രണ്ടാമത്തെ കേസിൽ വർക്ക് ചെയ്തു എന്നും നമുക്ക് പറയാം. ഈ ഒരു കുട്ടി ഈ ബോക്സിന് 3 ന്യൂട്ടൺ ഫോഴ്സ് കൊടുത്ത് തള്ളുന്നു, അന്നേരം ഈ ബോക്സിന് ഡിസ്പ്ലേസ്മെന്റ് ഇല്ല. ഇനി ഇതേ കുട്ടി ഈ ബോക്സിലേക്ക് 10 ന്യൂട്ടൺ ഫോഴ്സ് കൊടുക്കുമ്പോൾ ഈ ബോക്സിന് ഡിസ്പ്ലേസ്മെന്റ് ഉണ്ട്. ഇത്ര എക്സാമ്പിൾ വെച്ചിട്ട് നമുക്ക് വർക്കിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യാം? ഇവിടെയൊക്കെ വർക്ക് ചെയ്തു എന്ന് പറയുമ്പോഴേ എന്താവണം? ആ വസ്തുവിലേക്ക് ഒരു ഫോഴ്സ് ആക്ട് ചെയ്യണം, ആ ഫോഴ്സ് ആ വസ്തുവിനെ ഒരു സെർട്ടൈൻ ഡിസ്പ്ലേസ്മെന്റിലേക്ക് മൂവ് ചെയ്യണം. അപ്പൊ എങ്ങനെ ഡിഫൈൻ ചെയ്യാം വർക്കിനെ? അപ്പോ വർക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം? ഒരു വസ്തുവിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് ആ വസ്തുവിനെ ഒരു സെർട്ടൈൻ ഡിസ്പ്ലേസ്മെന്റ് മൂവ് ചെയ്യിച്ചാൽ വർക്ക് ചെയ്തു എന്ന് പറയാം. ഒരു വസ്തുവിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് ആ വസ്തുവിനെ സെർട്ടൈൻ ഡിസ്പ്ലേസ്മെന്റ് മൂവ് ചെയ്യിച്ചാൽ വർക്ക് ചെയ്തു എന്ന് പറയാം. വർക്ക് ഈസ് സെഡ് ടു ബി ഡൺ വെൻ എ ഫോഴ്സ് ആക്ടിംഗ് ഓൺ എ ബോഡി മൂവ്സ് ദ ബോഡി ത്രൂ എ സെർട്ടൈൻ ഡിസ്പ്ലേസ്മെന്റ്. ഇവിടെ വർക്ക് ചെയ്തു എന്ന് പറയാം, കാരണം ഒരു ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ട്, അതേപോലെ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ട്. ആ രണ്ട് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തതുകൊണ്ട് വർക്ക് ചെയ്തു എന്ന് ഇവിടെ പറയാം. ഈ ഒരു വസ്തുവിലേക്ക് 14 ന്യൂട്ടൺ ഫോഴ്സ് കൊടുക്കുമ്പോൾ 6 മീറ്റർ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടായി. ഇപ്പൊ ഇവിടുത്തെ വർക്കിന്റെ സീക്വൽ ടു 14 × 6. ഇത് പ്രകാരം നമുക്ക് വർക്ക് ഇൻഡിക്കേഷൻ കണ്ടുപിടിക്കാം. വർക്ക് ഈസ് ഈക്വൽ ടു 14, എന്താ ഇവിടുത്തെ ഫോഴ്സ് ആണ് അല്ലെ, ഫോഴ്സ് ഇൻറ്റു 6, എന്താ ഡിസ്പ്ലേസ്മെന്റ്. വർക്ക് ഇൻഡിക്കേഷൻ എന്താ? ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് ആണ് വർക്കിന്റെ ഇക്വേഷൻ. നൊട്ടേഷൻ കൊടുക്കുക, വർക്ക് WC=2
ഫോഴ്സ് എന്തത് എഫ് ഇൻറ്റു എസ്. അപ്പം ഡബ്ല്യു സീക്വൽ ടു എഫ് ഇൻറ്റു എസ്. ഇനി അതിന്റെ യൂണിറ്റിലേക്ക് പോകാം. എസ് ഐ യൂണിറ്റ് ഫോഴ്സിന്റെ എസ് യൂണിറ്റ് എന്താ? ന്യൂട്ടൺ. ഡിസ്പ്ലേസ്മെന്റ് അത് മീറ്റർ. അപ്പൊ ന്യൂട്ടൺ മീറ്റർ ആണ് വർക്കിന്റെ എസ് ഐ യൂണിറ്റ്. വൺ ന്യൂട്ടൺ മീറ്റർ എന്ന് വെച്ചാൽ ജൂൾ ആണ്. വൺ ന്യൂട്ടൺ മീറ്റർ ഈക്വൽ ടു വൺ ജൂൾ അഥവാ ജൂൾ. സി ജി എസ് സിസ്റ്റത്തിലെ യൂണിറ്റ് ഫോഴ്സിന്റെ സി ജി എസ് യൂണിറ്റ് എന്താ? ടൈം. ഡിസ്പ്ലേസ്മെന്റ് അത് സെന്റിമീറ്റർ. അപ്പോ വർക്കിന്റെ സി ജി എസ് യൂണിറ്റ് ടൈം സെന്റിമീറ്റർ ആണ്. വൺ ടൈം സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എർഗ് എന്ന് പറയാം. വൺ ടൈം സെന്റിമീറ്റർ ഈക്വൽ ടു എർഗ്. ഇനി വർക്കിന്റെ എസ് എ യൂണിറ്റായ ജൂളും സി ജി എസ് യൂണിറ്റായ എർഗും തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. ആ റിലേഷൻഷിപ്പ് ആണ് വൺ ജൂൾ ഈക്വൽ ടു ടെൻ റേസ് സെവൻ എർഗ്. നമ്മൾ വർക്കിന്റെ ഇക്വേഷൻ പഠിച്ചു. ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് എസ് എ യൂണിറ്റ് ന്യൂട്ടൺ മീറ്റർ അഥവാ ജൂള്. സി ജി എസ് യൂണിറ്റ് ടൈൻ സെന്റിമീറ്റർ അഥവാ എർഗ്. വൺ ജൂൾ ഈക്വൽ ടു ടെൻ റേസ് സെവൻ എർഗ്. ഇവിടെ നമുക്ക് വർക്ക് ചെയ്തു എന്ന് പറയാം. കാരണം ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ട്, ഡിസ്പ്ലേസ്മെന്റിന്റെ രണ്ട് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് വർക്ക് ചെയ്തു എന്ന് നമുക്ക് പറയാം. ഇവിടെ രണ്ടാൾക്കാർ ആ വെയിറ്റിനെ പൊക്കുന്നുണ്ട്. അപ്പൊ പല ആൾക്കാരും, നിങ്ങളിൽ പല ആൾക്കാരും പറയുന്ന കാര്യമാണ് രണ്ടാമത്തെ ആള് നല്ലോണം വർക്ക് ചെയ്തിട്ടാണ് ഈ വെയിറ്റിനെ പൊക്കുന്നത്. തെറ്റാണ്. രണ്ടാൾക്കാരും ചെയ്യുന്ന വർക്ക് സെയിം ആണ്. കാരണം രണ്ടാൾക്കാർ ലിഫ്റ്റ് ചെയ്യുന്ന ലോഡ് ഫോഴ്സ് സെയിം ആണ്, ഡിസ്പ്ലേസ്മെന്റ് സെയിം ആണ്. അതുകൊണ്ട് തന്നെ വർക്കും സെയിം ആണ്. ടൈം ഒരു ഫാക്ടറായി പരിഗണിക്കുന്നില്ല. ഇവിടെ ഇതാണ് ഫോഴ്സിന്റെ ഡയറക്ഷൻ, ഇത് ഡിസ്പ്ലേസ്മെന്റ് ഡയറക്ഷൻ. അപ്പൊ ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും ഒരേ ഡയറക്ഷൻ ആണ്. ഇങ്ങനെ ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും ഒരേ ഡയറക്ഷൻ ആണെങ്കിൽ വർക്ക് ഡൺ പോസിറ്റീവ് ആണെന്ന് പറയാം. ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും സെയിം ഡയറക്ഷൻ ആണെങ്കിൽ വർക്ക് ഡൺ പോസിറ്റീവ് ആണെന്ന് പറയാൻ പറ്റും. ഇതാണ് ഫോഴ്സും ഡയറക്ഷൻ, ഇത് ഡിസ്പ്ലേസ്മെന്റ് ഡയറക്ഷൻ. എന്താ പ്രത്യേകത? ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണ്. ഇങ്ങനെ ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിൽ വർക്ക് ഡൺ നെഗറ്റീവ് ആണെന്ന് പറയാം. ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിൽ വർക്ക് ഡൺ നെഗറ്റീവ് ആണെന്ന് പറയാം. ഇവിടെ പ്രത്യേകം നോക്കൂ, ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണ്. ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റ് മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണെങ്കിൽ വർക്ക് ഡൺ ഇസ് ഈക്വൽ ടു സീറോ. ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണെങ്കിൽ വർക്ക് ഡൺ ഇസ് ഈക്വൽ ടു സീറോ ആണ്. ഈ വസ്തുവിലേക്ക് വൺ ന്യൂട്ടൺ ഫോഴ്സ് കൊടുക്കുമ്പോഴും വൺ മീറ്റർ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടായി. ഫോഴ്സ് ഈക്വൽ ടു വൺ ന്യൂട്ടൺ, ഡിസ്പ്ലേസ്മെന്റ് ഇസ് ഈക്വൽ ടു വൺ മീറ്റർ. ഇനി ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും തന്നാൽ വർക്ക് കാണിക്കേഷൻ എന്താ? വർക്ക് ഇസ് ഈക്വൽ ടു ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ്. ഫോഴ്സിന്റെ വാല്യൂ വൺ ന്യൂട്ടൺ, ഡിസ്പ്ലേസ്മെന്റ് ഒരു മീറ്റർ. ഡബ്ല്യു ഈക്വൽ ടു വൺ ന്യൂട്ടൺ ഇൻറ്റു വൺ മീറ്റർ. വൺ ന്യൂട്ടൺ ഇൻറ്റു വൺ മീറ്റർ ഇസ് ഈക്വൽ ടു വൺ ന്യൂട്ടൺ മീറ്റർ. നമ്മൾ തൊട്ട് മുന്നേ പഠിച്ചിരുന്നു വൺ ന്യൂട്ടൺ മീറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? ഈക്വൽ ടു ജൂൾ ആണ്, വൺ ജൂൾ ആണ്. അപ്പൊ ഇവിടെ ജൂളിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യാം? ജൂൾ എന്ന് പറഞ്ഞാൽ വർക്ക് തന്നെയാണ്. എപ്പോഴ്? ഫോഴ്സ് ഒരു ന്യൂട്ടണും ഡിസ്പ്ലേസ്മെന്റ് ഒരു മീറ്ററും ആവുമ്പോഴ്. അപ്പോഴ് ജൂളിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യാം? ജൂൾ എന്ന് പറഞ്ഞാൽ ഫോഴ്സ് ഒരു ന്യൂട്ടണും ഡിസ്പ്ലേസ്മെന്റ് ഒരു മീറ്ററും ആവുമ്പോഴുള്ള വർക്ക്. ദാറ്റ് ഈസ് ഒരു വസ്തുവിലേക്ക് ഒരു ന്യൂട്ടൺ ഫോഴ്സ് കൊടുക്കുമ്പോഴ് ഒരു മീറ്റർ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടാകുന്നെങ്കിൽ അതിനാവശ്യമായ വർക്കാണ് ജൂൾ എന്ന് പറഞ്ഞാൽ. ഒരു വസ്തുവിലേക്ക് ഒരു ന്യൂട്ടൺ ഫോഴ്സ് കൊടുക്കുമ്പോഴ് ഒരു മീറ്റർ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടാകുന്നെങ്കിൽ അതിനാവശ്യമായ വർക്കിനെ പറയുന്ന പേരാണ് വൺ ജൂൾ എന്ന് പറഞ്ഞാൽ. വെൻ എ ഫോഴ്സ് ഓഫ് വൺ ന്യൂട്ടൺ ആക്ടിങ് ഓൺ എ ബോഡി ഡിസ്പ്ലേസിംഗ് ഇറ്റ് ബൈ ഡിസ്പ്ലേസ്മെന്റ് ഓഫ് വൺ മീറ്റർ ദ വർക്ക് ഡൺ ഈസ് കോൾഡ് വൺ ജൂൾ. ഈ ഒരു വസ്തു ഗ്രൗണ്ട് ലെവലിലാണുള്ളത്, അതിന് എച്ച് ഹൈറ്റിലേക്ക് ലിഫ്റ്റ് ചെയ്യുന്നു. അതിന്റെ വെയിറ്റ് ഡബ്ല്യു ആണ്. നമുക്ക് വർക്ക് കാണാനുള്ള സ്റ്റാൻഡേർഡ് ഇക്വേഷൻ എന്താണ്? വർക്ക് ഡൺ ഈസ് ഈക്വൽ ടു ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ്.
വർക്ക് ഡൺ ഈസ് ഈക്വൽ ടു ഫോഴ്സ് ഇൻടു ഡിസ്പ്ലേസ്മെന്റ് ആണ് അല്ലേ. ഇനി ഇവിടുത്തെ ഫോഴ്സ് ഏതാ? വെയിറ്റ്. കാരണം വെയിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു വസ്തുവിന്റെ മുകളിലേക്ക് ഭൂമി കൊടുക്കുന്ന ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആണ് വെയിറ്റ്. അപ്പൊ ഇവിടുത്തെ ഫോഴ്സ് ഈക്വൽ ടു വെയിറ്റ് ആണ്. ഇനി ഡിസ്പ്ലേസ്മെന്റ് എന്താ? ഡിസ്പ്ലേസ്മെന്റ് ഇവിടുത്തെ ഹൈറ്റ് ആണ്. ഡബ്ല്യു ഇൻറ്റു എച്ച്, ഇവിടുത്തെ വർക്ക് ഡൺ കറന്റ് ഇക്വേഷൻ ഡബ്ല്യു ഇൻറ്റു എച്ച് ആണ്. ഇത് നമ്മൾ മാറ്റി എഴുതി നോക്കാലോ. ഇനി വർക്ക് കാണണ്ടോ, വർക്ക് ഡൺ കാണുമ്പോൾ ഡബ്ല്യു ഇൻറ്റു എച്ച് ഇക്വേഷൻ കിട്ടി. ഇനി ഡബ്ല്യു അഥവാ വെയിറ്റ് കറന്റ് ഇക്വേഷൻ എന്താണ്? മാസ് എന്നാൽ എം ഇൻറ്റു ജി അല്ലേ. മാസ് ഇൻറ്റു ഗ്രാവിറ്റി ആണ് വെയിറ്റ് കറന്റ് ഇക്വേഷൻ. അപ്പൊ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, വെയിറ്റിന് പകരം എം ജി എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എം ജി ഇൻറ്റു എച്ച്. അപ്പൊ എം ജി എച്ച് വർക്ക് ഡൺ ഈസ് ഈക്വൽ ടു എം ജി എച്ച്. അപ്പൊ ഈ ഇക്വേഷൻ എവിടെ ഉപയോഗിക്കേണ്ടത്? ഒരു വസ്തുവിനെ ലിഫ്റ്റ് ചെയ്യുമ്പോഴും പൊക്കി എടുക്കുമ്പോഴും അല്ലെങ്കിൽ പൊക്കുമ്പോഴും ആ വസ്തുവിനുണ്ടാകുന്ന വർക്ക് ഡൺ കറന്റ് ഇക്വേഷൻ ആണ് എം ജി എച്ച് എന്ന് പറഞ്ഞാൽ മാസ് ജി ആക്സിലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എച്ച് എന്ന ഹൈറ്റ്. അപ്പൊ രണ്ട് ഇക്വേഷൻ പഠിച്ചിരുന്നു ഓൾറെഡി, വർക്ക് ഡൺ ഒരു ഇക്വേഷൻ പഠിച്ചിരുന്നു. വർക്ക് ഡൺ ഈസ് ഈക്വൽ ടു ഫോഴ്സ് ഇൻടു ഡിസ്പ്ലേസ്മെന്റ്. രണ്ടാമത്തെ ഇക്വേഷൻ വർക്ക് ഡൺ ഈസ് ഈക്വൽ ടു എം ജി എച്ച്. ഈ ലേഡി ഈ ബോക്സിന് ഫോഴ്സ് കൊടുക്കുന്നു, അപ്പോൾ മൂവ്മെന്റ് ഉണ്ടാകും അല്ലെ. ഫോഴ്സ് കൊടുക്കുന്നത് എങ്ങോട്ടാണ്? ഇങ്ങോട്ടാണ് അല്ല, ഫോഴ്സിന്റെ ഡയറക്ഷൻ ഈ ഡയറക്ഷനാണ് ഫോഴ്സ്. അപ്പോഴ് മൂവ്മെന്റ് അഥവാ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടാകും. എങ്ങോട്ടാണ് ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടായത്? ഈ ഡയറക്ഷനാണ്. ഇവിടെ ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും തമ്മിൽ ഒരു ആംഗിൾ ഉണ്ട്, ആംഗിൾ തീറ്റ എന്ന് മാർക്ക് ചെയ്തു. അപ്പൊ ഫോഴ്സും ഡയറക്ഷൻ ഇങ്ങോട്ടാണ്, ഡിസ്പ്ലേസ്മെന്റ് ഇങ്ങോട്ടാണ്. ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും തമ്മിൽ ഒരു ആംഗിൾ ഉണ്ട് തീറ്റ. അപ്പൊ തീറ്റ എന്ന് പറഞ്ഞ എന്താണ്? ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും തമ്മിലുള്ള ആംഗിൾ ആണ്. ഇങ്ങനെ ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും തമ്മിൽ ഒരു ആംഗിൾ ഉണ്ടാകുമ്പോൾ വർക്ക് കറന്റ് ഇക്വേഷൻ മറ്റൊരു ഇക്വേഷൻ ആണ്. ആ ഇക്വേഷൻ ആണ് വർക്ക് ഡൺ ഈസ് ഈക്വൽ ടു എഫ് എസ് കോസ് തീറ്റ. വർക്ക് ഡൺ ഈസ് ഈക്വൽ ടു എഫ് എസ് കോസ് തീറ്റ. അപ്പൊ ഈ ഇക്വേഷൻ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും ഒരു പെർട്ടിക്കുലർ ആംഗിളിലാണ് ഉള്ളതെങ്കിൽ അവിടെ എഫ് എന്ന് പറഞ്ഞാൽ ഫോഴ്സ്, എസ് എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേസ്മെന്റ്, തീറ്റ എന്ന് പറഞ്ഞാൽ ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റ് തമ്മിലുള്ള ആംഗിളാണ്. ഇനി ചില ക്വസ്റ്റ്യൻസ് ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചില ക്വസ്റ്റ്യൻസ് നോക്കാലോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എ ഫോഴ്സ് 25 ന്യൂട്ടൺ ആക്ട് ഓൺ എ ബോഡി മൂവ്സ് ത്രൂ എ ഡിസ്പ്ലേസ്മെന്റ് ഓഫ് 2 മീറ്റർ, വാട്ട് ഈസ് ദ വർക്ക് ഡൺ? ഒരു വസ്തുവിലേക്ക് 25 ന്യൂട്ടൺ ഫോഴ്സ് കൊടുക്കുമ്പോൾ 2 മീറ്റർ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ എത്രയാണ് വർക്ക് ഡൺ എന്നാണ് ക്വസ്റ്റ്യൻ. ആദ്യം നമുക്ക് തന്ന ഡാറ്റാസ് എഴുതാം. ഫോഴ്സ് 25 ന്യൂട്ടൺ, ഫോഴ്സ് ഈക്വൽ ടു 25 ന്യൂട്ടൺ, ഡിസ്പ്ലേസ്മെന്റ് ഓഫ് 2 മീറ്റർ, ഡിസ്പ്ലേസ്മെന്റ് ഈസ് ഈക്വൾ ടു 2 മീറ്റർ. ഇപ്പൊ ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും കൂടി തന്നാൽ വർക്ക് കാണേണ്ട ഇക്വേഷൻ നമ്മൾ പഠിച്ചിരുന്നു. എന്താ ഇക്വേഷൻ? വർക്ക് ഇസ് ഈക്വൽ ടു ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ്. ഇനി വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എത്രയാ ഫോഴ്സിന്റെ വാല്യൂ? 25 ന്യൂട്ടൺ. ഡിസ്പ്ലേസ്മെന്റ് ഇസ് ഈക്വൽ ടു 2 മീറ്റർ. 25 × 2 ഈക്വൽ ടു 50 ജൂൾ. ഓപ്ഷൻ സി ആണ് ഇതിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, എ കൂലി ക്യാരീസ് എ ലോഡ് ഓഫ് 500 ന്യൂട്ടൺ ടു എ ഡിസ്പ്ലേസ്മെന്റ് ഓഫ് 100 മീറ്റർ. ദ വർക്ക് ഡൺ ബൈ ഹിം ഈസ് ഡാഷ്. ഒരു കൂലി 500 ന്യൂട്ടൺ 100 മീറ്ററിലേക്ക് ഡിസ്പ്ലേസ്മെന്റ് ചെയ്യുമ്പോൾ അയാൾ ചെയ്യുന്ന വർക്ക് എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഡാറ്റാസ് എഴുതാം. ലോഡ് ഓഫ് 500 ന്യൂട്ടൺ, ലോഡ് മീൻസ് ഫോഴ്സ്, ഫോഴ്സ് ഈക്വൽ ടു 500 ന്യൂട്ടൺ. ഡിസ്പ്ലേസ്മെന്റ് ഓഫ് 100 മീറ്റർ, അപ്പോഴ് ഡിസ്പ്ലേസ്മെന്റ് ഇസ് ഈക്വൽ ടു 100 മീറ്റർ. ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും തന്നെങ്കിൽ വർക്ക് ഡൺ കറന്റ് ഇക്വേഷൻ എന്താണ്? വർക്ക് ഡൺ ഇസ് ഈക്വൽ ടു ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ്. എത്രയാ ഫോഴ്സിന്റെ വാല്യൂ? 500 ന്യൂട്ടൺ, ഡിസ്പ്ലേസ്മെന്റ് 100 മീറ്റർ. 500 × 100 ഈക്വൽ ടു 50,000 ന്യൂട്ടൺ മീറ്റർ. ഓപ്ഷൻ ബി ആണ് ഇതിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, എ മാൻ വെയിങ് 75 കിലോഗ്രാം ക്ലൈംബ് 200 മീറ്റർ ഹൈ ഹിൽ, ഫൈൻഡ് ദ വർക്ക് ഡൺ ബൈ എ മാൻ. ഒരു മനുഷ്യൻ 75 കിലോഗ്രാം ഉണ്ട്,
അയാൾ 200 മീറ്റർ കയറുമ്പോൾ 200 മീറ്റർ അയാളുടെ ഒരു കുന്ന് കയറുമ്പോൾ അയാൾ ചെയ്യുന്ന വർക്ക് എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് തന്ന ഡാറ്റാസ് എഴുതാം. 75 കിലോഗ്രാം മീൻസ് എന്റെ മാസ് ആണ്, മാസ് ഈക്വൽ ടു 75 കിലോഗ്രാം. 200 മീറ്ററിലേക്കാണ് കയറുന്നത്, മീൻസ് അതിന്റെ ഹൈറ്റ് ആണ്, ഹൈറ്റ് ഈസ് ഈക്വൽ ടു 200 മീറ്റർ. ഇനി ഒരു വസ്തുവിനെ മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യുന്നതാണ് അല്ലെ ഇവിടെ. ആ ഒരു വസ്തുവിനെ മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യുമ്പോൾ വർക്ക് ഡൺ ക്വാണ്ടിഫിക്കേഷൻ എന്താണ്? വർക്ക് ഡൺ ഈസ് ഈക്വൽ ടു MgH. എമ്മിന്റെ വാല്യത്തിനാണ് 75, പക്ഷെ ജീന്റെ വാല്യൂ ഉണ്ട്. പക്ഷെ ജീന്റെ വാല്യൂ നിങ്ങൾ ഓർത്ത് വെക്കേണ്ടതാണ്, അതൊരു കോൺസ്റ്റന്റ് വാല്യൂ ആണ്. എന്താ വാല്യൂ? ആക്സിലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ജി ഈസ് ഈക്വൽ ടു 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഇവിടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. 9.8 ഇൻറ്റു എച്ചിന്റെ വാല്യത്തിലാണ് 200 ഈക്വൽ ടു 147,000 കിലോഗ്രാം മീറ്റർ. അപ്പൊ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് എ വർക്ക് ഡൺ ഇൻ ജൂൾ ഇഫ് എ ലോഡ് ഓഫ് 15.5 കിലോഗ്രാം ഈസ് ലിഫ്റ്റഡ് ത്രൂ എ ഹൈറ്റ് ഓഫ് 4.4 മീറ്റർ. ടേക്ക് ജി ഈക്വൽ ടു 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. 15.5 കിലോഗ്രാം ഉള്ള ഒരു വസ്തുവിന 4.4 മീറ്റർ ഹൈറ്റിലേക്ക് ലിഫ്റ്റ് ചെയ്താൽ എത്രയാണ് വർക്ക് എന്നാണ് ക്വസ്റ്റ്യൻ. ജീന്റെ വാല്യൂ 10 ആയിട്ട് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് എന്താ ഉള്ളത് തന്ന ഡാറ്റസ് നോക്കാലോ. ലോഡ് ഓഫ് 15.5 കിലോഗ്രാം മീൻസ് മാസ് ആണ് ഇവിടെ, മാസ് ഈക്വൽ ടു 15.5 കിലോഗ്രാം. ഹൈറ്റ് ഓഫ് 4.4 മീറ്റർ, ഹൈറ്റ് ഈസ് ഈക്വൽ ടു 4.4 മീറ്റർ. ജി മീൻസ് ആക്സിലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. ഇവിടെ ആക്സിലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ഈസ് ഈക്വൽ ടു 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. അവിടെ ഒരു വസ്തുവിനെ ലിഫ്റ്റ് ചെയ്യുമ്പോൾ വർക്ക് ഡൺ ക്വാണ്ടിഫിക്കേഷൻ എന്താണ്? വർക്ക് ഡൺ ഈസ് ഈക്വൽ ടു MgH. വാല്യൂ കൊടുക്കാലോ, എമ്മിന്റെ വാല്യൂ എത്രയാണ്? 15.5, ജിയുടെ വാല്യൂ 10, എച്ചിന്റെ വാല്യൂ 4.4. ഇപ്പോഴ് 15.5 ഇൻറ്റു 10 ഇൻറ്റു 4.4 ഈക്വൽ ടു 682 ജൂൾ. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ വർക്ക് ഡൺ ഇൻ ജൂൾ ഇഫ് എ ലോഡ് ഓഫ് 20 കിലോഗ്രാം ഈസ് ലിഫ്റ്റഡ് ത്രൂ എ ഹൈറ്റ് ഓഫ് 3000 mm. എന്താണ് പറഞ്ഞത്? 20 കിലോഗ്രാം ഉള്ള ഒരു വസ്തുവിന 300 mm ലിഫ്റ്റ് ചെയ്യുമ്പോൾ അവിടെ ചെയ്യുന്ന വർക്ക് എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോഴാദ്യം ക്വസ്റ്റ്യൻ ഭാഗത്ത് നമുക്ക് ഡാറ്റാസ് എഴുതാം. 20 കിലോഗ്രാം, മാസ് ഈക്വൽ ടു 20 കിലോഗ്രാം, ഹൈറ്റ് 3000 mm, ഹൈറ്റ് ഈക്വൽ ടു 3000 mm. ഇവിടെ ശ്രദ്ധിച്ചാൽ മതി ആൻസർ ഉള്ളത് ഏതിലാ? ജൂളിലാണ്. ജൂൾ മീൻസ് വർക്കിന്റെ എസ് എ യൂണിറ്റ് ആണ്. മാസ് ഉള്ളത് കിലോഗ്രാം ആണ്, അതും എസ് എ യൂണിറ്റിലാണ്. പക്ഷെ ഹൈറ്റ് ഉള്ളത് മില്ലിമീറ്ററിലാണ്, അതായത് എസ് എ യൂണിറ്റ് അല്ല. ഹൈറ്റിന്റെ എസ് എ യൂണിറ്റ് എന്താ? മീറ്റർ ആണ്. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് 3000 mm മീറ്ററിലേക്ക് മാറ്റാം. മീറ്ററിലേക്ക് മാറ്റാൻ എന്താ ചെയ്യേണ്ടത്? 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇപ്പോഴ് 3000 ÷ 1000 ഈക്വൽ ടു 3 മീറ്റർ. ഇനി ഒരു വസ്തുവിനെ ലിഫ്റ്റ് ചെയ്യുമ്പോൾ വർക്ക് ഡൺ കാണാനുള്ള ഇക്വേഷൻ എന്താ? വർക്ക് ഡൺ ഇസ് ഈക്വൽ ടു MgH. എമ്മിന്റെ വാല്യൂ എത്രയാണ്? 20. ജീന്റെ വാല്യൂ കോൺസ്റ്റന്റ് ആണ്, 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. എച്ചിന്റെ വാല്യൂ 3. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. 20 × 9.8 × 3 ഈക്വൽ ടു 588 ജൂൾ. ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ ആൻസർ. ഇനി ചില ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ദ യൂണിറ്റ് ന്യൂട്ടൺ മീറ്റർ ആൻഡ് ജൂൾ? ന്യൂട്ടൺ മീറ്ററും ജൂളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. നമ്മൾ പഠിച്ചു 1 ന്യൂട്ടൺ മീറ്റർ ഇസ് ഈക്വൽ ടു 1 ജൂൾ. ഓപ്ഷൻ ബി ആണ് ഇതിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ദ യൂണിറ്റ് ഓഫ് വർക്ക് ഡൺ ഇൻ എസ് എ സിസ്റ്റം ഇസ് ഡാഷ്. എസ് എ സിസ്റ്റത്തിൽ വർക്കിന്റെ യൂണിറ്റ് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. എസ് എ സിസ്റ്റത്തിൽ വർക്കിന്റെ യൂണിറ്റ് എന്താ? ന്യൂട്ടൺ മീറ്റർ ഓർ ജൂൾ. ഇവിടുത്തെ ഓപ്ഷൻ എ, ജൂൾ ആണ് ഇതിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ,
The unit of work in CGS system is dash. CGS system ഇതിലെ വർക്കിന്റെ യൂണിറ്റ് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. നമ്മൾ തൊട്ട് മുന്നേ പഠിച്ച എന്താ വർക്കിന്റെ CGS സിസ്റ്റത്തിലുള്ള യൂണിറ്റ് എർഗ് അഥവാ ഡൈൻ സെന്റിമീറ്റർ. ഇവിടുത്തെ ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, വർക്ക് ഡൺ ഈക്വൽ ടു ഫോഴ്സ് ഇൻടു ഡാഷ്. എന്താണ് വർക്കിന്റെ ഇക്വേഷൻ നമ്മൾ പഠിച്ചത്? വർക്ക് ഡൺ ഈസ് ഈക്വൽ ടു ഫോഴ്സ് ഇൻടു ഡിസ്പ്ലേസ്മെന്റ്. ഇപ്പോഴ് ഓപ്ഷൻ എ ആണ് ഇതിന്റെ ആൻസർ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ദ യൂണിറ്റ് ജൂൾ ആൻഡ് എർഗ്? ജൂളും എർഗും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്നാണ് അല്ലെ. ജൂൾ അതിന്റെ എസ് ഐ യൂണിറ്റ് ആണ് വർക്ക് ചെയ്തത്, എർഗ് അതിന്റെ സി ജി എസ് യൂണിറ്റ് ആണ്. ഇത് തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്നാണ് നമ്മൾ പഠിച്ചു. 1 ജൂൾ ഇസ് ഈക്വൽ ടു 10^7 എർഗ്. ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ ആൻസർ. നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഒന്ന്, ഡെഫിനേഷൻ ഓഫ് വർക്ക്. വർക്ക് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു വസ്തുവിലേക്ക് ആക്ട് ചെയ്യുന്ന ഫോഴ്സ്. ആ വസ്തുവിനെ സെർട്ടൻ ഡിസ്പ്ലേസ്മെന്റ് മൂവ് ചെയ്യിച്ചാൽ വർക്ക് ചെയ്തു എന്ന് നമുക്ക് പറയാം. അടുത്തത് നമ്മൾ ഇക്വേഷൻ ഓഫ് വർക്ക് പഠിച്ചു. എന്തൊക്കെയാണ് ഇക്വേഷൻ ഓഫ് വർക്ക്? വർക്ക് ഇസ് ഈക്വൽ ടു ഫോഴ്സ് ഇൻടു ഡിസ്പ്ലേസ്മെന്റ്, വർക്ക് ഇസ് ഈക്വൽ ടു എം ജി എച്ച്, വർക്ക് ഇസ് ഈക്വൽ ടു എഫ് എസ് കോസ് തീറ്റ. ഇത് മൂന്നും വ്യത്യസ്ത സിറ്റുവേഷനിലാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് യൂണിറ്റ്സ് ഓഫ് വർക്ക്. എന്താണ് യൂണിറ്റ്? എസ് ഐ യൂണിറ്റ് എന്താ? ന്യൂട്ടൺ മീറ്റർ അഥവാ ജൂള്. സി ജി എസിന് ഡൈൻ സെന്റിമീറ്റർ അഥവാ എർഗ്. പിന്നെ അതുമായി ബന്ധപ്പെട്ട ചില ക്വസ്റ്റ്യൻസും കൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് വർക്ക് എന്ന ടോപ്പിക്കിലെ ചില കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ഇത് എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ നമുക്ക് പവർ എനർജി ഡിസ്കസ് ചെയ്യാം. താങ്ക് യു.